ആധുനിക കേരളത്തിൻ്റെ വാഹന ചരിത്രം തുടങ്ങുന്നത് ഈ ഒരു കൊട്ടാരത്തിൽ നിന്നാണ്. KLT 1 എന്ന വാഹനം ആദ്യം കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത വാഹനം. നമസ്കാരം, വീലോസിറ്റിയിലേക്ക് സ്വാഗതം. എൻ്റെ വളരെ കുട്ടിക്കാലത്ത് കൊട്ടാരത്തിലുണ്ടായിരുന്ന രണ്ട് കാറുകൾ, എൻ്റെ ആദ്യത്തെ ഓർമ്മ രണ്ട് കാഡിലാക് വണ്ടികളായിരുന്നു. അത് വളരെ വലിയ ഒരു ഹെവി ബോഡി, സൈഡിൽ ഈ സൈഡ് ബോർഡ് ഉണ്ടായിരുന്നു, ഫുട് ബോർഡ് രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാറ്. അതിൻ്റെ ഒരു ഗുണം, അത് ഫ്ലാറ്റായിരുന്നു എൻ്റെ ഫ്ലോർ, ദേർ വാസ് നോ ഹംപ്. രണ്ട് സീറ്റുകളുണ്ട്, വാട്ട് ദ കോൾ പുൾ ഡൗൺ സീറ്റ്സ്, അത് വലിച്ച താത്തിയിടാം. അപ്പോൾ ഞങ്ങൾ കുട്ടികളൊക്കെ ഈ പുൾ ഡൗൺ സീറ്റിലാണ് ഇരിക്കുന്നത്. പിന്നെ തീരെ ചെറിയ കുട്ടികളാണെങ്കിൽ ഉറക്കി കിടത്താനായിട്ട് ആ പുൾ ഡൗൺ സീറ്റ് മടക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലാറ്റായിട്ടൊരു മെത്ത ഇടാനുള്ള സൗകര്യവും അത്യാവശ്യം അവിടെ ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള സൗകര്യവും ഒക്കെ ഉണ്ടായിരുന്നു ആ കാറിന്. ഒരുപാട് സ്പേഷ്യസ് ആയിരുന്നു ആ കാറ്. പക്ഷേ ഞങ്ങൾ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ലായിരുന്നു. അതൊരു വയസ്സായ മോഡൽ എന്ന്, കോളേജിലൊക്കെ പോകുമ്പോൾ ആ കാറിൽ പോകുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതിന് പരിഷ്കാരം പോരാന്നുള്ളൊരു വിചാരം കൊണ്ടായിരിക്കും. പിന്നെ ഓർമ്മയുള്ള ഒരു ശ്രദ്ധേയമായ വണ്ടി KLT 1 എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡിയോബേക്കർ പ്രസിഡൻറ്റ് കാർ ഉണ്ടായിരുന്നു. അതെനിക്ക് എൻ്റെ ഓർമ്മ 1958 എൻ്റെ അമ്മൂമ്മയ്ക്ക് ഒരു ഗിഫ്റ്റായിട്ട് ചിത്രനാൾ മഹാരാജാവ് കൊടുത്ത ഒരു വണ്ടിയായിരുന്നു. അതിൽ ഒരു പ്രത്യേക ഇന്നൊവേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് ബ്ലോവേഴ്സ് ഉണ്ടായിരുന്നു, എയർ കണ്ടീഷനിൻ്റെ പിൻഗാമി. അതൊരു ഈ എന്താ പറയുന്നത്, ഈ ഷാൻഡ്ലറിലെ ലൈറ്റ് പോലെ ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ രണ്ട് സാധനം ഉണ്ടായിരുന്നു. അത് കൂടെ ഫ്രഷ് എയർ ഇങ്ങനെ പമ്പ് ചെയ്ത് വരുമായിരുന്നു. അതായിരുന്നു സ്റ്റുഡിയോബേക്കർ പ്രസിഡൻറ്റ് KLT 1. പിന്നെ പലമാതിരത്തെ വണ്ടികൾ, ഞങ്ങൾക്ക് വലിയ ഉത്സാഹം ഉണ്ടായിരുന്ന കൺവേർട്ടിബിളിൽ പോകാനാണ്. എൻ്റെ അച്ഛനൊരു സ്റ്റുഡിയോബേക്കർ കൺവേർട്ടിബിൾ ഉണ്ടായിരുന്നു, ഒരു പെയിൽ യെല്ലോ കാർ. അത് വളരെ നാൾ അച്ഛൻ തന്നെ ഓടിച്ചുകൊണ്ട് നടക്കുന്നതായിരുന്നു. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഹുഡ് തുറന്ന്, ഈ ടോപ്പ് തുറന്ന് അതിൽ വല്ലയിടത്തുമൊക്കെ പോകുന്നത് വലിയൊരു സന്തോഷമായിരുന്നു. അന്നൊക്കെ കുട്ടിക്കാലത്ത് വലിയ യാത്രകളൊക്കെ ഇവിടെ സമ്മർ ടൈം പീരുമേട്ടി പോവും, പിന്നെ വൈകുന്നേരം വല്ലതും കടപ്പുറത്ത് പോയി കാറ്റ് കൊള്ളും, ഇതൊക്കെ ഉള്ളൂ വലിയ എക്സൈറ്റ്മെൻറ്റുകൾ. അപ്പോൾ ഈ തുറന്ന കാറിലാണ് കടപ്പുറത്ത് പോയിരിക്കുന്നത്, അതൊക്കെ വലിയൊരു സന്തോഷമായിരുന്നു. ഒരു ഡോഡ്ജ് കാറുണ്ടായിരുന്നു, ഒരു ചോക്ലേറ്റ് ബ്രൗൺ കാർ. അതെൻ്റെ അമ്മൂമ്മയുടെ സിസ്റ്ററുടെ ഉപയോഗത്തിന് വേണ്ടി വെച്ചിരുന്നൊരു കാറായിരുന്നു. എനിക്ക് ഈ കാറുകളെയും ഓർമ്മയുണ്ട്, ഡ്രൈവർമാരെയും ഒക്കെ ഓർമ്മയുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ കുട്ടിക്കാലത്തുള്ളതൊന്നും നമ്മൾ മറക്കില്ല. പിന്നെ അന്ന് ഒരു കാർ കണ്ടാൽ നമുക്കറിയാം ഇതൊരു പാണ്ഡ്യാക്കാണ്, ഇല്ലെങ്കിൽ ഇതൊരു ഡോഡ്ജാണ്, ഇത് കാഡിലാക്കാണ്. അതിനൊക്കെ ഡിസ്റ്റിങ്റ്റീവ് ഷേപ്സ് ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാ കാറുകളും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. ഏത് മോഡലാണെന്ന് ചോദിച്ചാൽ എനിക്ക് എൻ്റെ കാറ് തന്നെ ഏതാണെന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. ഒരു സ്കോഡയാണ് എൻ്റെ കാറ്. എന്നാലും ആ സ്കോഡ കണ്ടാലും ഫോക്സ് വാഗൺ കണ്ടാലും എല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പോൾ ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. പിന്നെ എനിക്കൊരു വെഡ്ഡിങ് പ്രസൻ്റായിട്ട് അച്ഛനും അമ്മയും കൂടെ ഒരു സ്റ്റാൻഡേർഡ് വാൻഗാർഡ് വാങ്ങിച്ചു തന്നു. അത് അവസാനമായിട്ട് സ്റ്റാൻഡേർഡ് ഫാക്ടറിയിൽ ഉണ്ടാക്കിയ വാൻഗാർഡ് കാർ ഒന്നായിരുന്നു. നാല് കാർ ഉണ്ടാക്കിയ അതിൽ ലാസ്റ്റ് കാറായിരുന്നു ഇത്. അത് വളരെ വർഷം നമ്മൾ പല സ്ഥലങ്ങളിലും, അന്നൊക്കെ കാറിൽ ധാരാളം യാത്ര ചെയ്തുകൊണ്ടിരുന്നു, ഇതുമാതിരി ട്രാഫിക്കില്ല. അപ്പോൾ വണ്ടിയിലിങ്ങനെ കാലത്ത് ഇവിടെ നിന്ന് തിരിച്ചാൽ രാത്രി മദ്രാസ് എത്തും, അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന കാലങ്ങളിൽ ഈ വണ്ടികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അരവിന്ദ് മോട്ടോഴ്സിലെ ഒരു മിസ്റ്റർ മേനോൻ, ഹി വാസ് വെരി ഇന്നോവേറ്റീവ്. അദ്ദേഹത്തിന് ഒരുപാട് ഐഡിയാസ് ഉള്ള ഒരാളായിരുന്നു. അദ്ദേഹം ഒരു കാർ ഉണ്ടാക്കി, ആ കാറിൻ്റെ പേര് പാലസ് സ്പെഷ്യൽ എന്നായിരുന്നു. അത് പല ആളുകളും, പ്രസിഡൻസ് ഓഫ് ഇന്ത്യ, പ്രൈം മിനിസ്റ്റേഴ്സ് ഒക്കെ അത് കണ്ട് ഭ്രമിച്ച വണ്ടിയായിരുന്നു. പക്ഷേ അതിന് മൈലേജ് തീരെ ഇല്ലായിരുന്നു, തീരെ മൈലേജ് കിട്ടൂലായിരുന്നു. പിന്നെ വളരെ വലിയൊരു കാറുമായിരുന്നു, ഒരു ബോട്ട് പോലത്തെ കാറ്. അപ്പം നമ്മുടെ ഈ ഇടവഴികളിൽ കൂടെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അദ്ദേഹം രണ്ട് കാറുണ്ടാക്കി, അദ്ദേഹത്തിന് വേണ്ടി തന്നെ ഒരു കാറ്, അത് കുറച്ചുകൂടി ചെറുതായിരുന്നു. അങ്ങനെ രണ്ട് കാറുകൾ ശരിക്ക് കൈകൊണ്ട് അടിച്ച് ഉണ്ടാക്കി. എൻ്റെ ഇളയമ്മാവൻ ഉത്രാതിരുന്നാൾ മാർത്താണ്ഡവർമ്മ, അദ്ദേഹത്തിന് കാറിന് വലിയ ഭ്രമമായിരുന്നു. അദ്ദേഹം തന്നെത്താനെയാണ് വണ്ടി ഓടിക്കുന്നതും.
അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം വരെയൊക്കെ അദ്ദേഹത്തിനൊരു വളരെ പ്രിയപ്പെട്ട ഒരു ബെൻസ് കാർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബെൻസിന് ഒരുപാട് മെഡലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട് മെർസിഡീസ് ബെൻസിൽ നിന്ന്, ജർമ്മനിയിൽ നിന്ന്. അദ്ദേഹം തന്നെ ഓടിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് കുറച്ച് സ്പീഡ് ഇഷ്ടമായിരുന്നു, കുറച്ച് വേഗം യാത്ര ചെയ്യാനായിട്ട്. പിന്നെ അന്നത്തെ കാലത്ത് സീറ്റ് ബെൽറ്റും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, സ്പീഡ് ലിമിറ്റില്ല, റോഡ് കുറച്ചുകൂടെ ഫ്രീ ആയിരുന്നു. അപ്പോൾ സുഖമായിട്ടങ്ങ് ഓടിച്ച് വരാമായിരുന്നു. പിന്നെ അദ്ദേഹത്തിന് വേറൊരു ബെൻസ് ഉണ്ടായിരുന്നു, ഒരു പച്ച ബെൻസ്. അതെന്ത് ചെയ്തു എന്ന് ഐ കനോട്ട് റിമെമ്പർ. പക്ഷേ കൊച്ചമാനം കാറുകളെ പറ്റി അറിയാമായിരുന്നു. കൊച്ചമാൻ മാത്രമല്ല, വല്യമ്മാവിനും അതെ, കാറുകളെ പറ്റിയുള്ള നോളജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വർക്ക്ഷോപ്പുകാരൻ പറയുകയാണ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർക്കതിന് തിരിച്ചൊരു ചോദ്യം ചോദിക്കാനുള്ള അറിവുണ്ടായിരുന്നു, കാറിന് എന്താ കേട്. പിന്നെ നമ്മുടെ ആളുകൾ വളരെ ഇന്നൊവേറ്റീവാണ്, നമ്മുടെ മേസ്തിരിമാർ, കാറിൻ്റെ മേസ്തിരിമാർ. ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്തയച്ച് എത്രയോ 1000 രൂപ എന്ന് പറയുന്നത് ഈ വർക്ക്ഷോപ്പിൽ കൊടുത്താൽ അവർ 50 രൂപയ്ക്കോ 60 രൂപയ്ക്കോ ഒരു സാധനം വെൽഡ് ചെയ്തിട്ട് വണ്ടി എത്രയോ നാൾ പിന്നെയും ഓടും. ഇപ്പോൾ ഈ പുതിയ വണ്ടികൾക്ക് ഒന്നും അത് പറ്റില്ല, ബിക്കോസ് പലതും ഈ ഡിജിറ്റലായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കൈകൊണ്ട് വെൽഡ് ചെയ്തിടാനുള്ള സംവിധാനം ഒന്നുമില്ല. പിന്നെ അന്ന് നമുക്ക് അത്യാവശ്യമായിരുന്നു ഒരു വലിയ ട്രങ്ക് കാറിൻ്റെ പുറത്ത് വെച്ചാൽ സാധനം ഒരുപാട് ഹെവി ട്രാവലിംഗ് ആണ് അന്ന്, പെട്ടികളോ സാധനങ്ങളോ ഒക്കെ. അപ്പോൾ ആ ട്രങ്ക് എങ്ങനെ മുഴുവനുമായിട്ട് അത് എങ്ങനെ പാക്ക് ചെയ്യണം, ഒരു സെൻറ്റിമീറ്റർ സ്ഥലം പോലും വേസ്റ്റ് ചെയ്യാതെയാണ് കാറുകൾ ലോഡ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ആ കാറിന് അതിനുള്ളൊരു ശക്തിയും വേണം ഇത്രയും ലോഡ് എടുക്കാനായിട്ട്. പിന്നെ ഒരു ഡിസോട്ടോ വാൻ ഉണ്ടായിരുന്നു, അത് വളരെ നാൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു വാനാണ്. ഞങ്ങളുടെ കുട്ടിക്കാലം തൊട്ട് ഞങ്ങളുടെ കുട്ടികളുടെ കുട്ടിക്കാലം വരെ അത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതിലൊരു ഗുണം, ബാക്കിൽ ഒരു മെത്തയിട്ട് കുട്ടികൾക്ക് കിടന്ന് ഉറങ്ങാം. പ്രത്യേകിച്ചും കാറിൽ കുറച്ച് സിക്നസ് ഉള്ള, മോഷൻ സിക്നസ് ഉള്ള കുട്ടികളാണെങ്കിൽ അവരെ ഉറക്കി കിടത്തുക ഒരു അത്യാവശ്യമായിരുന്നു, ഇല്ലെങ്കിൽ വണ്ടി എപ്പോഴെപ്പോഴും നിർത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെ അതിനുപയോഗിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു ഒരു ഇൻട്രസ്റ്റിംഗ് തിങ്, ഒരു കാറവാൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ഇപ്പോഴത്തെ ഒരു വലിയ ബസ്സുണ്ട് അത്രയും വലിപ്പത്തിൽ, ഒരു കാറവാൻ. അതിൽ ശരിക്കും രണ്ട് പേർക്ക് കിടന്നുറങ്ങാം, ഒരു ചെറിയ കിച്ചൻ, ഒരു ബാത്റൂം, ഒരു സിറ്റിംഗ് റൂം. ഈ സിറ്റിംഗ് റൂമും കൂടെ ഉപയോഗിച്ചാൽ 4 പേർക്ക് അതിൽ ജീവിക്കാം. അങ്ങനത്തെ ഒരു കാറവാൻ ഉണ്ടായിരുന്നു, ഒരു പച്ച കാറവാൻ. നല്ല ഓർമ്മയുണ്ട് എനിക്കത്. പക്ഷേ അത് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുമില്ല, പിന്നെ ഈ കണക്റ്റിവിറ്റി ഇല്ല, അതായത് കിച്ചനും ബാത്റൂമും ഒക്കെ കണക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് പിന്നെ കൊടുത്തു. അതെനിക്ക് ഏത് മേക്കായിരുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് യാതൊരു ഓർമ്മയുമില്ല. ഇനി ഒരു ബസ്സിനെ കൺവേർട്ട് ചെയ്തതാണോ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി ഒരു പിടിയുമില്ല. അത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത്, ദാറ്റ് ഇസ് ദ 1950s, ലെറ്റ് അസ് സേ 1950s ആയിരുന്നു ഈ കാറവാൻ ഉണ്ടായിരുന്നത്. അത് ചിലപ്പോൾ ഞങ്ങൾ കോവളത്ത് കൊണ്ടൊന്ന് പാർക്ക് ചെയ്ത് ഒരു ഡേ സ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ. അല്ലാതെ ഇത് വലിയ യാത്രകൾക്ക് ഉപയോഗമില്ലാതെയായി. ഞങ്ങൾക്കൊരു ഫോക്സ് വാഗൺ, അതിപ്പോഴും ഉണ്ട്, ഒരു ഫോക്സ് വാഗൺ ബീറ്റിൽ. അപ്പോൾ അന്ന് കന്യാകുമാരിയിലൊക്കെ പോകുമ്പോൾ ഈ ചെക്ക് പോസ്റ്റിൽ അരി ഉണ്ടോയെന്ന് നോക്കും. ഈ അരി ഉണ്ടോയെന്ന് നോക്കുമ്പം അവർ തുറന്നു നോക്കുമ്പം എഞ്ചിനാണ് കാണുന്നത്, ബിക്കോസ് ഈ ബാക്കാണ് തുറക്കുന്നത്. ഈ ചെക്ക് പോസ്റ്റിലുള്ള പോലീസുകാർക്ക് ഫ്രണ്ടിലാണ് ട്രങ്ക് എന്ന് ഉള്ളത് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ബാക്ക് തുറന്ന് നോക്കുമ്പോൾ ഇതെന്തോ ഒരു എഞ്ചിൻ എന്ന് പറഞ്ഞ് അവർ വണ്ടി വിടുമായിരുന്നു. അല്ല, നമ്മളിന്ന് അരി കൊണ്ടുവന്നിട്ടില്ല, അത് വേറൊരു കാര്യം. എന്നാലും അതൊരു ഇൻട്രസ്റ്റിംഗ് ഓർമ്മയാണ്. അന്നെല്ലാം കാറിലായിരുന്നു മദ്രാസിലേക്കൊക്കെയുള്ള യാത്ര. മദ്രാസ് പോകുന്നത് എപ്പോഴെന്ന് വെച്ചാൽ ഈ ക്രിസ്മസ് ഹോളിഡേയ്സ്, ആ സമയത്ത് കോളേജോ സ്കൂളോ അടച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച വൈകുന്നേരം തന്നെ ഇവിടുന്ന് മധുരയ്ക്ക് പോവും. മധുര കിടന്നുകൊണ്ട് പിറ്റേ ദിവസം ചെന്നൈയിലേക്ക് പോവും. അങ്ങനെയായിരുന്നു, അവിടെയും കാറിൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ എല്ലായിടത്തും എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ആ ശംഖുമുദ്രയുള്ള വണ്ടി എന്ന് വെച്ചാൽ ഒരു പ്രത്യേക കൺസിഡറേഷനാണ് പല ആളുകൾക്കും. പിന്നെ പലരും ഈ ശംഖുമുദ്ര കാറ് കാണാൻ വേണ്ടി വരുന്ന പഴയ ആളുകൾ എനിക്ക് ഓർമ്മയുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പം ആ ശംഖുമുദ്ര കാറ് ഞങ്ങൾ ഒന്ന് തൊട്ടോട്ടെ, വയസ്സായ ആൾക്കാർ വരുന്നത്, അതൊക്കെ ഓർമ്മയുണ്ട്. ഇറ്റ് ഇസ് വെരി മൂവിങ് എന്ന് വെച്ചാൽ ആ ഒരു ആളുകളുടെ ഒരു സ്നേഹം. അത് തീർച്ചയായിട്ടും ആ ശംഖുമുദ്രം നമ്മളെ നെറ്റിയിലൊരു പൊട്ട് തൊടുന്ന പോലെയാണ് ആ കാറിന് ശംഖുമുദ്ര പ്ലേറ്റ് വയ്ക്കുന്നത്. നല്ലൊരു ഓർമ്മ തന്നെയാണ്. അന്ന് മധുരയിലൊക്കെ ഞങ്ങൾ TVS ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുന്നത്.
അപ്പോൾ ടി വി എസ് ഞങ്ങൾക്ക് പാക്ക് ചെയ്ത് തരും ആഹാരം പിറ്റേ ദിവസത്തേക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതും കൊണ്ടുപോയി ഒരു മരത്തിൻ്റെ മൂട്ടിലിരുന്ന് ഞങ്ങൾ ഈ സാമ്പാർ ശാദവും തരിശാദവും ഒക്കെ കഴിച്ച് ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് പാക്കറ്റ് തുറക്കാതെ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഒരു വയസ്സായ ഒരാൾ കുറേ ആടിനെയും മേച്ചോണ്ട് ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു അദ്ദേഹത്തിനടുത്ത്, ഞങ്ങളിത് തുറന്നിട്ട് പോലുമില്ല, ഈ ചോറ് അങ്ങേക്ക് സ്വീകാര്യമാണോ? സന്തോഷമായിട്ട് അദ്ദേഹം സ്വീകരിച്ച് അവിടെ ഇരുന്ന് കഴിച്ചു ഞങ്ങളുടെ കൂടെ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? വിശേഷങ്ങളൊക്കെ അന്വേഷിച്ചപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയാൽ നിങ്ങൾ ഈ മരത്തിൻ്റെ മൂട്ടി ഇരിക്കേണ്ട, എൻ്റെ വീടുണ്ട്. എന്നിട്ട് അദ്ദേഹം കാണിച്ചു തന്നു ഒരു വലിയ വീട്. മാത്രമല്ല, ആ കാണുന്ന ഭൂമി മുഴുവനും അദ്ദേഹത്തിൻ്റെയാണ്. ഈ ആട്ടിടയെന്ന് വിചാരിച്ചിരുന്ന ആൾ അദ്ദേഹം ഒരു വലിയ ലാൻഡ് ഓണറായിരുന്നു. പക്ഷേ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ആടുകളെയും കൊണ്ട് നടക്കുന്നത്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു ഓർമ്മയുള്ളത്, ഒരു സായിപ്പിനെ മദാമയും കൊണ്ട്, എൻ്റെ ഹസ്ബൻഡ് അന്ന് അവർക്ക് കേരള ട്രാവൽസ് ആയിരുന്നു. കേരള ട്രാവൽസിന് ഒരു ഇമ്പാല കാറുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു വലിയ ബിസിനസ്മാൻ ആയിരുന്നു, സാൻഡോസിൻ്റെ ജനറൽ മാനേജറായിരുന്നു. അപ്പോൾ സാൻഡോസ് ഇന്ത്യ പറഞ്ഞു ഒരു വലിയ വണ്ടി അദ്ദേഹത്തിന് കൊടുക്കണം, അദ്ദേഹത്തിനും ഭാര്യയ്ക്കും തേക്കടി പോകാനായിട്ട്. അപ്പോൾ ഈ ഇമ്പാല കാറ് അതും കൊണ്ട്, അപ്പോൾ പറഞ്ഞു ഒരു ഗൈഡിനെയും കൂടെ വേണം. അന്ന് ഗൈഡ് ഇല്ലായിരുന്നു, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരു ഗൈഡ് കൂടെപ്പാൻ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു എന്താ വേഷപ്രച്ഛന്നൻ എന്നുള്ള ഭാവത്തിൽ ഒരു ഗൈഡായിട്ട്, ഗൈഡാണെന്ന് നടിച്ച് അദ്ദേഹവും കൂടെ പോയി. ഒരു പീരുമേട് എത്താറായപ്പോൾ ഈ കാറിന് എന്തോ പ്രശ്നം വന്നു. അന്നൊരു ഞായറാഴ്ച, ഈ പീരുമേട്ടിലൊക്കെ അന്ന് വിജന പ്രദേശങ്ങളാണ് പലതും. അപ്പോൾ ഈ വണ്ടി മുമ്പോട്ട് പോകുന്നില്ല, എന്താ ചെയ്യേണ്ടത്? ഇനി എങ്ങനെയെങ്കിലും പതുക്കെ പതുക്കെ കൊണ്ടുപോയി ഒരു വർക്ക്ഷോപ്പിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒരു കൊച്ചു പയ്യൻ, ഒരു സ്കൂൾ ഫൈനൽ പഠിക്കുന്ന പയ്യൻ, അതുപോലത്തെ ഒരു കൊച്ചു പയ്യൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ ഇവിടെ ഇല്ല, പക്ഷേ ഞാനൊന്ന് നോക്കാം എന്ന് പറഞ്ഞ് ആ കുട്ടി എന്തോ ഒരു സാധനം വെല്ഡ് ചെയ്തിട്ടു. ആ വണ്ടി തേക്കടിയിൽ പോയി എന്ന് മാത്രമല്ല, തിരിച്ചു വന്ന് പിന്നെ ഒരു രണ്ട് വർഷം ആ കുഞ്ഞിൻ്റെ വെൽഡിങ് കൊണ്ട് വണ്ടി ഓടി. അപ്പോൾ സായിപ്പ് ചോദിച്ചു ഇതിനെത്രയായി? അപ്പോൾ ആ കുട്ടി ചോദിച്ചത് 50 രൂപയാണ്. നമ്മുടെ ഡ്രൈവർ സന്തോഷം കൊണ്ട് വണ്ടി ഓടുന്നല്ലോ എന്നുള്ള സന്തോഷം കൊണ്ട് 100 രൂപ കൊടുത്തു. സായിപ്പ് 500 രൂപ എടുത്ത് കൊടുത്തു ആ കുട്ടിക്ക്. ആ കുട്ടി ഇങ്ങനെ നോക്കുക, അയാൾ ജീവിതകാലത്ത് ആരും ഇങ്ങനെ 500 രൂപ കൊടുത്തിട്ടില്ല, ഇത് വില പറയുന്ന കാലമാണ്. അപ്പോൾ സായിപ്പ് പറഞ്ഞു, ഞങ്ങളുടെ രാജ്യത്ത് ഇത് ചെയ്തിരുന്ന ഒന്നാമത് ഞായറാഴ്ച ആരും ചെയ്യൂല, രണ്ടാമത് ഇത്ര ഒരു കൊച്ചു പയ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റൂല, മൂന്നാമത് ഈ 50 രൂപയ്ക്ക് വേണ്ടി ഒരിക്കലും ചെയ്യാൻ ഒക്കില്ല. എന്നിട്ട് ആ സായിപ്പ് ജീവിച്ചിരുന്ന കാലം മുഴുവനും ഈ ഇമ്പാല കാറ് 15 വയസ്സായ ഒരു കുഞ്ഞ് ശരിയാക്കിയ കഥ പല ആളുകളുടെ അടുത്തും പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് ഫോക്സ് വാഗൺ, നമ്മുടെ ബീറ്റിൽ, അത് മൈ ഹസ്ബൻഡ് ഗേവ് ടു മൈ നെവ്യൂ. അപ്പോൾ ഇപ്പോൾ അത് ആദ്യത്തിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ ബീറ്റിൽ ഇപ്പോഴും സുഖമായിട്ട് ഓടുന്നുണ്ട്. പിന്നെ ഉള്ളത് ഒരു അംബാസഡർ കാർ, അതിൻ്റെ സിസ്റ്ററുടെ വിവാഹ കാലത്ത് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് അച്ഛൻ്റെ അമ്മയുടെയൊക്കെ എന്ന് ഒരു അംബാസഡർ കാർ, അതും ഇപ്പോഴും ഓടുന്നുണ്ട്. ഇത് രണ്ടുമാണ് വിൻറ്റേജ് കാർ, ബാക്കിയുള്ളതെല്ലാം പുതിയ വണ്ടികളാണ്. A20 എന്ന് പറയുന്ന അത് എനിക്ക് തോന്നുന്നു ഒരു ഓസ്റ്റിൻ ആയിരുന്നു എന്ന്, ഒരു കൊച്ചു കറുത്ത കാറ്. അത് ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അത് ഈ പല ആവശ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒരുമാതിരി മിസ്ലേനിയസ് വണ്ടിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. ഒരു സ്റ്റാൻഡേർഡ് 2000 ഉണ്ടായിരുന്നു, അത് ഇറക്കിയ കാലത്ത് വാങ്ങിച്ചതാണ്. അത് വലിയ ഭ്രമമായിരുന്നു പല ആളുകൾക്കും. എനിക്ക് ഓർമ്മയുണ്ട് നാഗർകോവിലിൽ ഒരു വിവാഹം, അതിന് വരനെ കൊണ്ടുവരാനായിട്ട് ഈ സ്റ്റാൻഡേർഡ് 2000 ഉപയോഗിക്കണം എന്ന് അവർക്ക് വലിയ മോഹമായിരുന്നു. അപ്പോൾ ഈ കാറിൻ്റെ സൗകര്യം നോക്കിയാണ് മുഹൂർത്തം നിശ്ചയിച്ചത്. എന്നിട്ട് അതിൽ നമ്മുടെ ഡ്രൈവർ തന്നെയാണ് ആ വരനെ കൊണ്ടുവന്നത്. ഒരു ചുമന്ന കാറായിരുന്നു അത്. ഞങ്ങൾക്കൊരു സ്റ്റാൻഡേർഡ് വാൻഗാർഡ് ഉണ്ടായിരുന്നു, വി ഗോട്ട് ഇറ്റ് ദ ടൈം ഓഫ് അവർ വെഡിങ്. അത് 50 കൊല്ലത്തിൽ കൂടുതൽ ഓടിച്ചു. പിന്നെ സ്പെയർ പാർട്സ് കിട്ടാതെയായി, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായി. അങ്ങനെയാണ് അത് കൊടുത്തത്, ഒരു വിൻറ്റേജ് കാർ കളക്ടർക്ക് അത് കൊടുത്തത്. ഈ പഴയ കാറുകൾ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എല്ലാം വളരെ മെക്കനൈസ്ഡായിട്ട്, പണ്ടത്തെ മാതിരി ഒരു മേസ്തിരി കൊണ്ടൊന്ന് വെൽഡ് ചെയ്തിടുക, അങ്ങനത്തെ ഒരു ട്വൈൻ ഇട്ട് കിട്ടിയും അംബാസഡർ കാർ ഓടിക്കാമെന്ന് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ആ കാലങ്ങളൊക്കെ തീർന്നു. എല്ലാം ഒരു വണ്ടി കമ്പനി കൊടുത്ത ഒരു സർവീസ് എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് വെരി വെരി എക്സ്പെൻസീവ്. വണ്ടി ഓടിക്കുന്നതിന് പെട്രോൾ മാത്രമല്ല, ഡ്രൈവറെ ശമ്പളം, പെട്രോള്, ഈ
സർവീസിങ് ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു കാർ വെച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാലൊരു ശരിക്കും ഇറ്റ്സ് എ ഡ്രെയിൻ. പക്ഷെ കാറില്ലാതെ നോക്കുമോ? ഇനി ഈ പ്രായത്തിൽ ഇനി വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ കുറച്ച് ആപൽക്കരമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ പഠിച്ചതാ, ഞാൻ വണ്ടി ഓടിക്കാൻ പഠിച്ചു എന്ന് മാത്രമല്ല മദ്രാസ് ബാംഗ്ലൂർ റോഡിൽ ഞാൻ ഓടിച്ച ഒരു 50 മൈൽ അന്ന് 50 മൈൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ അന്നത്തെ റോഡുകളല്ല ഇന്നത്തെ റോഡുകൾ. ഈ വാൻഗാർഡ്കാർ ഒരു 50 മൈൽ ഓടിച്ചു. ഇവിടെ പാലസ് അംബാസഡർ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതും ഇതുമാതിരി ഈ A40 കഴിഞ്ഞ് വാട്ട് യു കോൾ ദി മിസ്ലേനിയസ് ഡ്രൈവ്സിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാറായിരുന്നു. ഇപ്പോൾ എൻ്റെ കാറ് ഒരു സ്കോഡയാണ്. സ്കോഡയുണ്ട്, പിന്നെ ഇവിടെ പാലസിലേക്ക് ഫോക്സ് വാഗൺ ഉണ്ട്. അതൊക്കെ സാധാരണ കാറുകൾ. നമുക്ക് ഈ വലിയ കോടികൾ കൊടുത്തൊരു വണ്ടി അത് നമ്മുടെ റോഡിലല്ലേ ഓടിക്കേണ്ടത്. അത് ഏതെങ്കിലും ഒരു ബസ്സോ വല്ലതും വന്നിട്ട് തട്ട് തട്ടിയാൽ പോയി. അപ്പം നമുക്ക് റൈഡിങ് കംഫർട്ട് വേണം, റീസണബിൾ മൈലേജ് വേണം, മെയിൻ്റനൻസ് ഷുഡ് ബി ഈസി. അങ്ങനത്തെ വണ്ടിയാണ്. പക്ഷേ ഇപ്പോഴാരും കാർ നന്നാക്കുന്ന ഏർപ്പാടൊന്നുമില്ല. അവർ എന്തിനാ കാർ നന്നാക്കുന്ന, ഒരു പുതിയ വണ്ടി എടുത്തുകൂടെ എന്ന്. എല്ലാം അങ്ങനെയാണ്. പണ്ടിപ്പോൾ ഒരു ഷർട്ട് കീറി നമ്മളത് തച്ച് ഇടും. ഇപ്പോൾ ചോദിക്കുന്നത് അങ്ങ് കളഞ്ഞ് വേർന്ന് വാങ്ങിച്ചുകൂടെ എന്ന്. സോ നത്തിങ് ഈസ് മെൻറ്റ് ടു ലാസ്റ്റ്. ഇത് ത്രോ അവേ കൾച്ചറാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് അങ്ങനെയല്ല ശീലിച്ചിട്ടുള്ളത്. നമ്മളത് പറ്റുമെങ്കിൽ അത് റീയൂസ് ചെയ്യണം, അതിൻ്റെ ലൈഫ് ടൈം മുഴുവൻ യൂസ് ചെയ്യണം എന്നാണ്. അതുകൊണ്ടാണ് ഈ കാറ്റലാക്ക് കാറൊക്കെ എത്ര 40-50 കൊല്ലം ഒരേ കാറുകളാണ് ഇവിടെ യൂസ് ചെയ്തത്. വിൻറ്റേജ് കാർസ് കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിരുന്നു. അല്ലാതെ അന്ന് അതിന് AC ഒന്നുമില്ല. ഇന്നിപ്പോൾ AC ഇല്ലാതെ നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ, പ്രത്യേകിച്ച് ഈ ചൂടത്ത്. അപ്പം നമ്മൾ ഡ്രൈവറൊക്കെ പറയാം, പതുക്കെ വിട്ടാൽ മതി, കുറച്ചുകൂടെ നേരം അതിനകത്ത് ഇരുന്ന് തണുപ്പിലിരിക്കാമല്ലോ എന്ന്. അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഇന്നൊരു AC ഇല്ലാത്ത കാർ വി കനോട്ട് ഈവൻ ഇമാജിൻ. പിന്നെ ഐ ലൈക്ക് ദി ഫ്ലാറ്റ് ഫ്ലോർ, ഈ ഹമ്പില്ലാതെ ഫ്ലാറ്റ് ഫ്ലോർ. പിന്നെ അന്ന് ബെഞ്ച് സീറ്റുകളായിരുന്നു ബാക്കിൽ. അപ്പം നമുക്ക് 3 പേരോ 4 പേരോ ഒക്കെ, നമ്മുടെയൊക്കെ ട്രാവലിംഗ് അങ്ങനെയാണല്ലോ, ഫ്രണ്ടിലൊക്കെ 3 പേരിരുന്ന് അങ്ങനെയൊക്കെ പോയിട്ടുള്ള കാലങ്ങൾ. ഇപ്പോൾ അതൊക്കില്ല. ബക്കറ്റ് സീറ്റ് ആകുമ്പോൾ നമുക്ക് ആൾ കുറച്ചുകൂടെ പരിമിതമാണ് കയറ്റാൻ പറ്റുന്നത്. കൊച്ചമ്മാവിൻ്റെ വണ്ടി യൂസഫ് അലിക്ക് കൊടുത്തത്, അതിനെക്കുറിച്ച് ആവശ്യമില്ലാതെ ഒരുപാട് ചർച്ചകളൊക്കെ നടന്നു. കൊച്ചമ്മാവിന് കുട്ടികൾക്ക് ആ കാറിൽ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തോന്നിയിട്ടാണ് അതിനെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കുകയും അതിനെ ഒരു പ്രദർശന വസ്തുവായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമെന്ന് അറിഞ്ഞാണ്. യൂസഫ് അലി വാസ് എ ഫ്രണ്ട്, അദ്ദേഹത്തിന് അത് കൊടുത്തു. അതിലൊരു ചർച്ചാ വിഷയമാവേണ്ട കാര്യമേ ഇല്ല. അദ്ദേഹം നന്നായിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് ആ ലുളു മോളിലുണ്ടെന്ന് കേൾക്കുന്നു. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അങ്ങനെ കേൾക്കുന്നു. അങ്ങനെ പറയാൻ ഇവിടുത്തെ ഇല്ല. എന്ന് വെച്ചാൽ പല കാറുകളും ഇറ്റ് ഗേവ് എസ് ഗുഡ് സർവീസ്. പക്ഷേ റൈഡിങ് കംഫർട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഉണ്ടായിരുന്ന ഒരു റെനോൾട്ടിനായിരുന്നു. ഒരു ഡാർക്ക് മെറൂൺ റെനോൾട്ട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കുറച്ച് നാൾ. ആ ദറ്റ് ഫ്രഞ്ച് കാർസ് ഒരു പ്രത്യേക റൈഡിങ് കംഫർട്ടാണ്. സോ കംഫർട്ടബിൾ. നമ്മുടെ റോഡിൽ പോലും വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു അത്. 2 ടോണുള്ളത് 3 വണ്ടി ഉണ്ടായിരുന്നു. ഒന്ന് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, ഒരു സ്റ്റുഡി ബേക്കർ, അതും സ്റ്റുഡി ബേക്കറായിരുന്നു, 2 ടോൺ ഗ്രീൻ. പിന്നെ ഈ KLT 1 2 ടോൺ ബ്ലൂ, അതും സ്റ്റുഡി ബേക്കറായിരുന്നു. പിന്നെ ഒരു പാണ്ടിയാക്ക് ഉണ്ടായിരുന്നു, അത് ഡാർക്ക് റെഡ് ആൻഡ് ഗ്രേ. അന്നൊക്കെ ഫാഷനായിരുന്നു. പിന്നെ ഈ അംബാസഡർ, ഇപ്പോൾ ഈ പറഞ്ഞ അംബാസഡർ ക്രീം ആൻഡ് റെഡ്, ഇപ്പോൾ 2 ടോൺ ഫാഷനബിൾ അല്ല. എനിക്ക് സ്വതേ കുറച്ച് നിറമുള്ള കാറാണ് ഇഷ്ടം. ഐ ലൈക്ക് മൈ മെറൂൺ കാർ, നേവി ബ്ലൂ കാർ, അതൊക്കെ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഏജൻസൊക്കെ പറയുന്നത് വെള്ള കാറാണ്, ബിക്കോസ് കാണാൻ കുറച്ചുകൂടെ എളുപ്പമുണ്ട്. അതുകൊണ്ട് വെള്ള കാറാണ് പോപ്പുലർ. വെള്ള ഇല്ലെങ്കിൽ സ്റ്റീൽ ഗ്രേ, സിൽവർ, ഇതൊക്കെയാണ് പോപ്പുലർ എന്ന് പറയുന്നു. അങ്ങനെ ഒന്നിനും പ്രത്യേകിച്ചൊരു ട്രബിൾ കൂടുതൽ. പക്ഷേ ഈ വലിയ ബോട്ട് പോലത്തെ, ഇപ്പോൾ ഓൾഡ്സ്മൊബൈലിനൊക്കെ സ്പെയർ പാർട്സ് കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ ഈ പല അമേരിക്കൻ കാറുകളും നമുക്ക് ഈ കൈകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് റിപ്പയർ ചെയ്യുന്ന കാലം കഴിഞ്ഞപ്പം ബുദ്ധിമുട്ടായി ഈ ഇമ്പോർട്ടഡ് കാർസ് വെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാറുകൾ ഇത് വെരി ഗുഡ്. അന്നത്തെ കാലത്തൊക്കെ എല്ലാം കൂടെ ഒരു അംബാസഡർ ഉണ്ടായിരുന്നു, ഒരു ഫിയറ്റ് ഉണ്ടായിരുന്നു. ബോംബെയിൽ ഒരു ട്രാവൻകോർ റോൾസ് റോയ്സ് എന്ന് പറഞ്ഞ് ഒരാളുടെ കയ്യിൽ ഉണ്ടെന്ന് നമ്മളുടെ അടുത്ത് ആരോ പറഞ്ഞു.
വേണമെങ്കിൽ അത് എയർപോർട്ടിൽ കൊണ്ടുവരാം, യു ക്യാൻ റൈഡ് ഇൻ ഇറ്റ് എന്ന് പറഞ്ഞു. അതെന്തായാലും വേണ്ട, ബോംബെ എയർപോർട്ടിൽ നിന്ന് ഈ റോൾസ് റോയ്സിലൊക്കെ കയറി പോകുന്ന ഇല്ലാതിരിക്കുക നല്ലത്. ബിക്കോസ് അമ്മാവിൻ്റെ കാലം കഴിഞ്ഞ് കൊച്ചുമാൻ്റെ കാലമൊക്കെ ഞങ്ങൾക്ക് നല്ല ഓർമ്മയുള്ള സമയമാണ്. റോൾസ് റോയ്സ് ഇല്ലായിരുന്നു. അത് ഒരു റോൾസ് റോയ്സ് നിങ്ങൾ പറയുന്ന മിക്കവാറും കൊച്ചമ്മാവിൻ്റെ 84th പിറന്നാളിന് ബാംഗ്ലൂരിൽ നിന്ന് ഒരാൾ ഒരു റോൾസ് റോയ്സ് കാർ കൊണ്ടുവന്നു കൊച്ചമ്മാവിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്ര എക്സ്പെൻസീവായിട്ടുള്ളൊരു ഗിഫ്റ്റ് വാങ്ങിക്കൂല. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ആ പിറന്നാളിൽ അന്ന് ഒരു ദിവസം അത് ഉപയോഗിക്കണം എന്ന്. എന്നിട്ട് അതിന് ശംഖുമുദ്രയൊക്കെ വെച്ച് ആ കാറിലാണ് കൊച്ചമ്മാവൻ അമ്പലത്തിൽ പോയതും ആ ഒരു ദിവസം മുഴുവനും ആ വണ്ടി ഉപയോഗിച്ചു. എന്നിട്ട് അവർക്ക് തിരികെ കൊടുത്തു. അതായിരിക്കും, അല്ലാതെ ഓണർഷിപ്പ് ഒരിക്കലും ഇല്ലായിരുന്നു. നോ ഡ്രീം കാർസ്, ഫോർ വീൽസ്, ദേ മസ്റ്റ് റൺ, ദേ മസ്റ്റ് ബി കംഫർട്ടബിൾ, ദേ മസ്റ്റ് ബി സേഫ്. അതിൽ കൂടുതൽ നമുക്ക് അങ്ങനത്തെ ഇവല്ല. നോ ലക്ഷറി ഐറ്റംസ്, നമുക്ക് പ്രത്യേകിച്ച് ഒരു ലക്ഷറി ഐറ്റത്തിനും ഒരു ആഗ്രഹമില്ല. ഐ മിസ് മൈ വാൻഗാർഡ്, ഇത്രയും നാൾ നമ്മുടെ കൂടെ. പക്ഷേ അറ്റ്ലീസ്റ്റ് നല്ല രീതിയിൽ വെച്ചുകൊണ്ടിരിക്കും എന്നുള്ള ഒരാൾക്ക് കൈ പോയതുകൊണ്ട് ഒരു സന്തോഷം. കളക്ടേഴ്സ് ഉണ്ട്, പക്ഷേ ദാറ്റ് യു ഹാവ് ടു ബി റിയലി കമ്മിറ്റഡ്. ഒരുപാട് സമയം, പൈസ, അറിവ് ഇതൊക്കെ വേണം. അല്ലാതെ നമുക്കൊരു യാത്രയ്ക്കൊരു വിൻറ്റേജ് കാറിൽ പോകുക എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കൽ അല്ല. എവിടെയെങ്കിലും വെച്ചൊരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ നമുക്കതിനെ തിരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഐ സപ്പോസ് എവ്രിത്തിങ് ഒരു കളക്ടർക്ക്, ഇപ്പോൾ ഒരു പഴയ ഒരു പാത്രം, പലരും വിചാരിക്കും ഇത് ഈ പഴയ പാത്രം എന്തിനാണെന്ന്, പക്ഷേ അതൊരു കളക്ടേഴ്സ് ഐറ്റം ആയിരിക്കും. അപ്പോൾ അതുപോലെ എല്ലാത്തിനും ഒരു കളക്ടർ ഉണ്ടെങ്കിൽ അതിനൊരു വാല്യൂ ഉണ്ട് ഇല്ലേ. കൊടുക്കാനും വാങ്ങിക്കാനും ഒരാളുണ്ട്, അതിൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളുണ്ടെങ്കിൽ നാച്ചുറലി ദെൻ ഇറ്റ് ബിക്കംസ് ആൻ ആൻറ്റീക്ക്, ഇറ്റ് ബിക്കംസ് വാല്യൂബിൾ. അല്ലെങ്കിൽ ഇറ്റ് ഇസ് ട്രാഷ് ആൻഡ് ജങ്ക്. അങ്ങനെയൊന്നുമില്ല. അവർക്ക് വണ്ടി ഓടണം സുഖമായിട്ട്, ഇറ്റ് ഷുഡ് ബി കംഫർട്ടബിൾ എന്നുള്ളതല്ലാതെ അവർക്ക് പ്രത്യേകിച്ച്. ഇനിയിപ്പോൾ ഈ കുട്ടികൾ വലുതായിട്ട് വരുമ്പം അവർക്ക് വല്ല ആഗ്രഹങ്ങളും വരുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അവർക്കിപ്പോൾ 18 വയസ്സായി, കഷ്ടിച്ച് വണ്ടി നീക്കാനായിട്ട് പഠിച്ചു, ഇന്നിപ്പോൾ പഠിച്ചേ പറ്റൂ. എല്ലാ കുട്ടികളും വണ്ടി ഉണ്ടെങ്കിൽ തന്നെത്താനെ ഓടിക്കണം. നമ്മളൊരു ഡ്രൈവറെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഇരുന്നാൽ പോരാ. പിന്നെ വണ്ടിയുടെ അതിൻ്റെ ഫങ്ഷനിങ്, അതിൻ്റെ ഇൻസൈഡ്, അതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ വെറുതെ വല്ലതും ചെയ്യണമെന്ന് വർക്ക്ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഏജൻസിയിൽ നിന്ന് പറഞ്ഞാൽ അത് വേണോ വേണ്ടയോ എന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ 45,000 രൂപയ്ക്ക് ഒരു ബില്ലിങ് തരും. ഇന്ന് കാറുകളെ പറ്റി ഇൻട്രസ്റ്റ് ഉള്ള ധാരാളം ആൾക്കാർ കേരളത്തിലും പുറത്തുമുണ്ട്. അപ്പോൾ ഈ വീലോ സിറ്റി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ തീർച്ചയായിട്ടും പല ആളുകൾക്കും വളരെ ഒരു ആകർഷണീയമായിട്ടിരിക്കും. നിങ്ങളവരെ പ്രോത്സാഹിപ്പിക്കുക, നിങ്ങളുടെ അറിവുകൾ അങ്ങോട്ട് പങ്കുവയ്ക്കുക, അവരെ അറിവുകൾ നിങ്ങൾ ഏറ്റെടുക്കുക. ഏതാണെങ്കിലും വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരും ആപത്തില്ലാതെ സുഖമായിട്ടും സുരക്ഷിതമായിട്ടും കാറുകളിൽ സഞ്ചരിക്കുക. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Thank you.